ഹലോ ഗാസ്, വെൽക്കം ടു ന്യൂ വീഡിയോ ബ്ലോഗ്. അപ്പോൾ ഈ ബ്ലോഗിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ എഗ് ദോശയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ദോശയിൽ കുറച്ച് സ്പൈസി ആയിട്ടുള്ള മസാലയും എഗ്ഗൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിഷാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഗാസ്, ഞാൻ ഈ വീഡിയോ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഈ വീഡിയോ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോ ഗാസ്, അപ്പം നമുക്ക് എഗ് ദോശയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഒരു മസാല വേണം. മസാലയ്ക്ക് വേണ്ടി നമ്മൾ തക്കാളി, സബോള, പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. സോ ഗൈസ്, നമുക്ക് ഇങ്ങനെ സബോള ഒന്ന് തൊലി എടുത്ത് കളഞ്ഞിട്ട് അത് ചോപ്പ് ചെയ്യണം. ഇന്നിപ്പോൾ വീഡിയോ ചെയ്യണത് പൂജയാണെന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സബോളയൊക്കെ ഒരു പകുതി സബോള, ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി അവിടെ ടേബിളിൽ ഇരിക്കുന്നുണ്ട്. തക്കാളി നല്ല ജ്യൂസി ആണ്, വെള്ളം പുറത്ത് പോണ. അതിക്ക് കുഴപ്പമില്ല, തക്കാളി ജ്യൂസി ആണെന്നാണ് പൂജ പറഞ്ഞത്. അത് കുഴപ്പമില്ല, നമ്മള് മിക്സ് ചെയ്യുമ്പോ നല്ല രീതിയിലാവും. ദോശന്റെ ബാറ്ററി ഫ്രിഡ്ജിന്റെ ഉള്ളിലാണ്. അപ്പൊ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നമ്മൾ എടുക്കുന്നുണ്ട്. ആകെ ഒരു ദോശ ഉണ്ടാക്കണല്ലോ, ഈ വീഡിയോക്ക് വേണ്ടി മാത്രമാണ് ഉണ്ടാക്കണത്. സോ ഒരു ദോശക്കുള്ള നമ്മൾ മാവ് മാത്രമേ എടുക്കുള്ളൂ. നമ്മുടെ പ്ലാൻ മാറി, ആകെ ഒരു ദോശ ഉണ്ടാക്കണം. നമ്മള് ബൗളിൽ എടുക്കണില്ല, നേരെ അതെടുത്ത് കൊണ്ടുവരികയാണ്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കണം. സോ ഗൈസ്, നമ്മൾ ഗ്യാസ് കത്തിച്ചു. ഓക്കെ, അതിന് മുകളിൽ ഇത് വെച്ചു, ഓയിൽ ഇടാൻ പോവാണ്. നമുക്ക് ഓയിൽ അതിലില്ല, ഓയിൽ വേറെ എടുക്കേണ്ടി വരും. കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ ഓയിൽ ആദ്യം അതിൽ നിറച്ചതിന് ശേഷം നിറച്ചു, ഇനി ഓയിലിടെ പാനിലിടാൻ പോവാണ്. ഓക്കെ, ഓയിലിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ അതിൽ കുറച്ച് സബോള ഇടും. കുറച്ച് ഉത്തപ്പം നമ്മുടെ ഇതില് വെച്ചു കുറച്ച്. ഇനി നമ്മൾ ബ്രൗൺ ആവണേരെ മിക്സ് ചെയ്തിരിക്കും. ഓക്കെ, നൈസായിട്ട് കട്ടായതുകൊണ്ട് പെട്ടെന്ന് ബ്രൗൺ ആവും കേട്ടോ അത്. ആ, നല്ല സബോളൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. സോ ഗൈസ്, പച്ചമുളക് ഇടാനുള്ള ടൈം ആയിരിക്കണം. പച്ചമുളക് ഇട്ടിട്ട് കുറച്ച് ബ്രൗൺ ആയിരുന്നു നമ്മൾ തക്കാളി ഇതിലിടും. ഓക്കെ, നമുക്കിനി തക്കാളി ഇടാനുള്ള ടൈം ആയിരിക്കുന്നു. തക്കാളി തക്കാളി നല്ല പേസ്റ്റ് ആണ് വരെ നമുക്ക് ഒരു വേറൊരു കാര്യം ചെയ്യാനുണ്ട്. സോ ഗൈസ്, അപ്പം നമുക്ക് എന്താ പറയുക, മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാല ഇതിലിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഓൾമോസ്റ്റ് പേസ്റ്റ് ആയിട്ടുണ്ട്. അതിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഈ മസാല ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് മൊത്തം മിക്സ് ആക്കാനാണ് നമുക്ക് പണി. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉപ്പ് ഇടാൻ പോകണ്ടേ ഇതില്. ഓക്കെ, അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം, അവരവർക്ക് ഇഷ്ടമുള്ള പോലെ. ഇതായി നമുക്ക് നമ്മുടെ ഇതിലുള്ള മസാല ആയി കഴിഞ്ഞു. ദോശയ്ക്കുള്ള നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കണ്ടെന്നാണ് പൂജ പറയുന്നത്. തിളച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ആണ് പറയുന്നത്. നിറച്ചിരിക്കാൻ പോണം.
ഗൈസ് ഇനി നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, ആ ഹാ ഹാ ആ വല്ലാണ്ട് ജ്യൂസി ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, ഈ ഒരു നമുക്ക് ഇത് മതി. ഓക്കെ, ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം. ഓക്കെ, ആ പാൻ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ തിരിപ്പിക്കാം. പാൻ ദോശക്കുള്ള വന്ന നോൺ സ്റ്റിക്ക്. സോ ഗൈസ് ഇപ്പോ അതിൽ ദോശന്റെ മാവ് ഇടാൻ പോകാം. ഓക്കെ, കുറച്ച് കട്ടിയിൽ ഉണ്ടാക്കണം കേട്ടോ, നോർമൽ ദോശ ഉണ്ടാക്കാം, വേണമെങ്കിൽ നമ്മൾ കട്ടിയിൽ ഉണ്ടാക്കണം. കുറച്ച് ദോശ മാവ് ഇട്ടു. ഓക്കെ, ഈ ബബിൾസ് വരുമ്പോ, അതായത് അപ്പൊ നമ്മള് മസാല എടുത്ത് ഇട്ടു കൊടുക്കും. ആദ്യമായിട്ടാണ് ആക്കണത്, അപ്പൊ ഇത് കണ്ടോ, ഞാൻ ആദ്യമായിട്ട് എന്താ ഉള്ളത്, ഫ്ലെയിം കുറച്ചാൽ നല്ലതായിരിക്കും, കാരണം നമ്മൾ അത്ര നല്ലതോടാ. എല്ലാം അങ്ങോട്ടും ഇട്ടാ മതി. അപ്പോ നമുക്ക് ഇത് ടേസ്റ്റ് നോക്കാം. പിന്നെ കടയിൽ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇഷ്ടമായിട്ട്. ഓക്കെ, സാമ്പാർ മുക്കി മുക്കി ടേസ്റ്റ് കേട്ടോ, ആ മുട്ടേൻ്റെയും എന്തായാലും പിന്നെ കളീൻ്റെയും നല്ല ടേസ്റ്റ് വരുന്നില്ല. മൂന്നാളുണ്ട്, അപ്പൊ മൂന്നാൾക്കും കൊടുക്കാം. സോ ഗൈസ് ഇതാണ് നമ്മുടെ ദോശ. ഓക്കെ, അപ്പോ ഇത് എല്ലാരും ട്രൈ ചെയ്യാൻ പറയണം, കാരണം ടേസ്റ്റ് ആയിട്ടുള്ള, അപ്പൊ എല്ലാരും വീട്ടിൽ ഇത് ട്രൈ ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്.